ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ദിവ്യാസ് കിച്ചൺ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നും പറയുമ്പോൾ തന്നെ വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരുപാട് കൂട്ടുകാർക്ക് കുറേ സംശയങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടി എൻ്റെ കയ്യിൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് സംശയങ്ങൾക്ക് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ചേച്ചി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേങ്കിൽ അതിപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാന്ന് സത്യത്തിൽ എനിക്കറിയില്ല കേട്ടോ. എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ല. ഒന്നാമത് എനിക്ക് ഈ ഒരു ചാനൽ തുടങ്ങി തന്നത് എൻ്റെ നാത്തൂൻ്റെ കുട്ടിയാണ് കേട്ടോ. നാത്തൂൻ്റെ കുട്ടിയും കണ്ണനും കൂടിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നത്. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മളൊരു ചാനൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളെ വീട്ടുകാരെ സപ്പോർട്ട് വേണം കേട്ടോ. വീട്ടുകാരോട് ചോദിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ ഓരോരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളെ ഇഷ്ടപ്രകാരം നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് അത് അപ്ലോഡ് ചെയ്യാനും അതിന് സമയം കണ്ടെത്താനും ഒന്നും പറ്റൂല കേട്ടോ. എന്താ വെച്ചാൽ എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു ചാനലൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന നമുക്ക് നല്ല ക്ഷമയുമാണ് കേട്ടോ. പെട്ടെന്നൊന്നും നമുക്ക് ഇതിന്ന് കയറിപ്പോരാന്ന് അങ്ങനെ ഒരു ചിന്തിച്ചിട്ട് വരരുത് കേട്ടോ. നല്ല ക്ഷമയോട് കൂടിയിട്ട് വേണം നമ്മൾ ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ചാനൽ തുടങ്ങി തന്നത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ നാത്തൂൻ്റെ കുട്ടിയും കണ്ണനും കൂടിയാണെന്നുള്ളത്. അപ്പോൾ സത്യത്തിൽ അതെങ്ങനെയാണ് തുടങ്ങിയതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്നാലും ഇപ്പോൾ കുറച്ചൊക്കെ കണ്ണങ്ങനെ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഇമെയിൽ ID, പാസ്വേഡ്, ഇതൊക്കെയാണ് ആദ്യം വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളത് ഉണ്ടാക്കുമ്പോഴും തന്നെ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഇമെയിൽ IDയും പാസ്വേഡൊക്കെ ഉണ്ടാക്കുമ്പോൾ പാസ്വേഡൊക്കെ നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് മറന്നു പോവാത്ത രീതിയിലൊക്കെ വേണം നമ്മൾ ചെയ്ത് വെക്കാൻ കേട്ടോ. അതേപോലെ അതൊക്കെ ഉണ്ടാക്കി വെച്ചാലും നമ്മളത് ഒരു ഫോട്ടോ എടുത്തിട്ടോ അല്ലെങ്കിൽ വേറൊരു ഫോണിലേക്ക് ഷെയർ ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. എന്താ വെച്ചാൽ നമ്മളെ ഫോണിൽ നിന്ന് എങ്ങാനും ചാനൽ പോവേ ഇല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പാസ്വേഡും ഇമെയിൽ ID ഒക്കെ ഉണ്ടെങ്കിൽ തിരിച്ചെടുക്കാം കേട്ടോ ചാനൽ. അങ്ങനെയൊക്കെയാണ് പറയലുള്ളത്. എനിക്ക് കിട്ടിയൊരു അറിവ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതിൽ എത്രത്തോളം സത്യം ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ എന്തായാലും എൻ്റെ ഇമെയിൽ IDയും പാസ്വേഡൊക്കെ 1-2 ഫോണിക്ക് ഇങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മളെ വീട്ടിൽ ഒരു എന്താ പറയുക, ഒരു 5ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് കഴിയൂട്ടോ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ. ആ ഒരു കുട്ടിക്ക് കഴിയും. എനിക്ക് എങ്ങനെ അറിയാം, ഫോണമ്മ വലിയതായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കും, അല്ലാതെ ഫോണിൽ കോണ്ടാക്ട് ചെയ്യാനും അങ്ങനെയൊക്കെ ഉപയോഗിക്കും, ക്യാമറ ഉപയോഗിക്കും, വീഡിയോ അങ്ങനെയൊക്കെ മാത്രമേ അറിയുന്നുള്ളൂ. പക്ഷെ അല്ലാത്ത കാര്യങ്ങളൊന്നും അറിയില്ല. പിന്നെ എൻ്റെ കയ്യിലുള്ള ഫോണുമ്മ എനിക്ക് കാര്യമായിട്ടുള്ള പണി യൂട്യൂബ് ചാനൽ കാണലായിരുന്നു കേട്ടോ. അന്നിങ്ങനെ നമുക്ക് പെട്ടെന്ന് പണികളൊക്കെ ഒരുങ്ങിയാൽ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന ഒരു സമയമാണല്ലോ കൂടുതലായിട്ട്. മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടല്ലേ പിന്നെ പണി ഉണ്ടാവുള്ളൂ. രാവിലത്തെ ആ ഒരു തിരക്കുകൾ കഴിഞ്ഞാൽ ഒരുപാട് സമയം ഫ്രീ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഞാൻ ഈ ഒരു കുക്കിങ്ങിൻ്റെ ചാനൽ മാത്രമേ കണ്ടുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ വ്ളോഗും കാണും കേട്ടോ. അതും 1-2 വ്ളോഗുകൾ മാത്രമേ എനിക്ക് കാണാൻ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും സ്ഥിരമായിട്ട് അങ്ങനെ കണ്ടിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ കണ്ട് അങ്ങനെ ഒരു എന്താ പറയുക, മനസ്സിലേക്ക് ഇങ്ങോട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നങ്ങോട്ട് വന്നു. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സത്യത്തിൽ നല്ലൊരു ആഗ്രഹം വേണം കേട്ടോ. ഇത് തുടങ്ങണം എന്നുള്ള ഒരു ആഗ്രഹം നന്നായിട്ട് വേണം. അല്ലാതെ നമുക്ക് തുടങ്ങാം, ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി നോക്കാം, എനിക്കും ഒരു 10 രൂപ കിട്ടുമോ എന്നുള്ളത് നോക്കാം, അങ്ങനെ പോരാ. നല്ല ആഗ്രഹം വേണം. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നല്ല ക്ഷമ വേണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, മക്കൾ വീട്ടിലുണ്ടെങ്കിൽ ഒരു തീർച്ചയായിട്ടും നമുക്കത് ഉണ്ടാക്കി തരും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. അതൊക്കെ എൻ്റെ മക്കൾ പഠിപ്പിച്ച് തന്നതാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ എഡിറ്റ് ചെയ്തത് VN എന്നുള്ള ഒരു ആപ്പിലാണ് കേട്ടോ. അതിലാണ് ഞാൻ ഇപ്പോഴും ചെയ്യണത്. പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം എടുത്തിട്ടാണ് കേട്ടോ ഞാൻ പഠിച്ചിട്ടുള്ളത്. ആ ഒരു സമയത്തൊക്കെ ഞാൻ കണ്ണനെ ഒരുപാട് ആശ്രയിച്ചിട്ടുണ്ട്. അതേപോലെ സച്ചുവിന് ഓരോ സ്കൂളില്ലാത്ത ടൈമിലൊക്കെ അങ്ങോട്ട് വിളിക്കും കേട്ടോ. അതിൻ്റെ കാര്യങ്ങൾ ഓരോന്ന് ശരിയാക്കി തരാൻ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ ഒരു സമയത്ത്. എന്തെങ്കിലും ഒന്നിനൊരു ചെറിയ പാൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ലോണം ടെൻഷൻ അടിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അതുപോലെ കരച്ചിലും വേഗം വരും.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരു പാസ്വേഡ്, ഇമെയിൽ ID, അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു ഫോണും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫോണും കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പരിപാടി നടക്കൂട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഫോണിൽ നിന്നൊക്കെ ഇപ്പം അറിയാൻ പറ്റും. ഫോണിലൊക്കെ എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. യൂട്യൂബ് ചാനൽ തുടക്കം മുതൽ അവസാനം വരെ നമുക്ക് പൈസ കിട്ടുന്നത് വരെ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്കിപ്പോൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ അറിയാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആരും വിഷമിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ വെച്ചാൽ എല്ലാവർക്കും യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റും. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ ചോദിക്കലുണ്ട് കേട്ടോ, ആണക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടോ, എങ്ങനെയാണ് ഇത് തുടങ്ങിയത് എന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയലുണ്ട്, ഇപ്പോൾ എല്ലാതും യൂട്യൂബിലില്ലേ, അപ്പോൾ അതിലാണ്ട് അടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും അറിയാം. ഇന്നേക്കാൾ ഉഷാറായിട്ട് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു കൊടുക്കലുള്ളത് കേട്ടോ. എന്താ വെച്ചാൽ സത്യത്തിലൊരു പൊട്ടത്തിയായിരുന്നു ഞാൻ. എനിക്കിതിനെപ്പറ്റി ഒരു കാര്യവും അറിയില്ലായിരുന്നു. ആകെ അറിയാവുന്നത് ഈ ഒരു അടുക്കളപ്പണി മാത്രമാണ് കേട്ടോ. അടുക്കളയിൽ എത്ര പണിയെടുത്താലും മതിയാവാത്ത ഒരാളാണ് ഞാൻ. അത് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, അല്ലാത്ത കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ എൻ്റെ കയ്യിൽ. ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കുട്ടികൾ പഠിപ്പിച്ച് തന്നിട്ടുള്ളതാണ്. പിന്നെ കുറേ കൂട്ടുകാരെ സംശയമാണ്, എങ്ങനെയാണ് വീഡിയോ എടുക്കൽ, ആരെങ്കിലും വീഡിയോ എടുത്ത് തരലാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അതുപോലെ വോയിസ് എങ്ങനെയാണ് കൊടുക്കലുള്ളത് എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിന് എനിക്ക് പറയാനുള്ളത്, ആദ്യമൊക്കെ വീഡിയോ എടുത്ത് തന്നത് മക്കളായിരുന്നു കേട്ടോ. കണ്ണനും അനുമോളും സച്ച് വരുമ്പോനും ഏട്ടനും അങ്ങനെയൊക്കെയായിരുന്നു വീഡിയോ എടുത്ത് തന്നിരുന്നത്. പിന്നെ എന്താ വെച്ചാൽ ഓർക്കും ഇതൊരു ബുദ്ധിമുട്ടായി മാറുകയാണെന്ന് എനിക്ക് തോന്നിയിട്ടോ. എന്താ വെച്ചാൽ ഓർക്ക് ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ഓർക്ക് പഠിക്കുന്ന സമയത്തൊക്കെ ആവും ഞാൻ ചിലപ്പോൾ വീഡിയോ എടുക്കാൻ വിളിക്കുക. അപ്പോൾ കുട്ടികൾ ആ പഠിത്തം മുടങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഞാൻ തന്നെ സ്വയം അങ്ങനെ എടുക്കാൻ നോക്കിയതാണ് കേട്ടോ. പിന്നെ ആദ്യം ഞാൻ തുടങ്ങിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ കുക്കിംഗ് വീഡിയോ മാത്രമാണ്. അപ്പോൾ ആ കുക്കിംഗ് വീഡിയോ എടുക്കുമ്പോൾ ഇപ്പോഴൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുക അന്നത് എടുക്കാൻ സത്യത്തിൽ സുഖമായിരുന്നു. പക്ഷെ അറിയില്ലല്ലോ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്, സത്യത്തിൽ അറിയില്ലായിരുന്നു. ഇപ്പോൾ ഒക്കെ കുറേ വീഡിയോ എടുത്തെടുത്ത് കുറേ പഠിച്ചപ്പോൾ എനിക്ക് തോന്നുക അങ്ങനെ എടുക്കാനാണ് ഏറ്റവും സുഖം. ഈ വ്ളോഗ് ചെയ്യുന്നതിനേക്കാളും എടുക്കാൻ സുഖം വെറും കുക്കിംഗ് വീഡിയോ മാത്രമാണ് കേട്ടോ. ഇതിങ്ങനെ വ്ളോഗാകുമ്പോൾ നമുക്ക് നല്ല പണി തന്നെയാണ്. പിന്നെ അത് ഒരു മാസമൊക്കെ നമ്മൾ ഇതാണ്ട് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. പിന്നെ അത് ശീലമാവും. ഇപ്പം എനിക്കിത് ശീലമായി. മറ്റേത് ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആദ്യം ഒന്ന് വീഡിയോ എടുക്കും, എന്നിട്ട് അതിന് ക്യാമറേൻ്റെ ബാക്കിൽ വന്നിട്ട് വീണ്ടും അതൊന്ന് ഓണാക്കി വെക്കും. ഞാൻ അപ്പോൾ എന്താ ചെയ്തത്, എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കൂട്ടോ. അത് തെറ്റാണെങ്കിൽ വീണ്ടും ഡിലീറ്റ് അടിക്കും. പിന്നെ നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് എടുക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ചെയ്തു പോകുന്ന കാര്യം പിന്നെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പിന്നെ വോയിസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം ഫസ്റ്റൊക്കെ ഞങ്ങൾ വീഡിയോ എടുക്കണ ആ ഒരു സമയത്ത് തന്നെയായിരുന്നു വോയിസ് കൊടുത്തിരുന്നത് കേട്ടോ. ആദ്യത്തെ വീഡിയോ ഒക്കെ കേട്ടാലും കണ്ടാലും ഒക്കെ മനസ്സിലാകും. ഒരുപാട് പോരായ്മകളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും തന്നെ കേട്ടോ ഒരുപാട് പോരായ്മകളുണ്ട്. നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളൊരു കുഞ്ഞു ചാനലല്ലേ നമ്മളത്. അപ്പം ഇനി വളർന്ന് വലുതാവുമ്പോൾ ശരിയാവുമെന്ന് വിചാരിക്കണം കേട്ടോ. പിന്നെ അന്നൊക്കെ വീഡിയോ എടുത്തു തന്നിരുന്നത് കയ്യിൽ ഇങ്ങനെ ഫോൺ പിടിച്ചിട്ടായിരുന്നു എടുത്തു തന്നിരുന്നത് കേട്ടോ. പിന്നെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ കുത്തിച്ചാരിക്കും അങ്ങനെയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും ശരിയാകൂലായിരുന്നു. പിന്നെ കയ്യിൽ പിടിക്കുകയാണെങ്കിൽ തന്നെ അതിങ്ങനെ നല്ലോണം ഇളകും. അപ്പം നമുക്ക് ആ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ അറിയാം കേട്ടോ അതൊരു സുഖം പോരാന്നുള്ളത്. അങ്ങനെ കുറേ വീഡിയോസ് ഡിലീറ്റ് അടിച്ച് കളഞ്ഞിട്ടുണ്ട്. അത് ഒരുപാട് വീഡിയോസ് ഇടാത്തതുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞങ്ങൾ സത്യത്തിൽ വീഡിയോ എടുത്തത് ഒരു ചക്ക വരട്ടിയതിൻ്റെയായിരുന്നു. ആ ഒരു വീഡിയോ എനിക്കിതിലിടാൻ പറ്റിയിട്ടില്ല. അതന്ന് എന്താ പറയുക ശരിയായില്ല കേട്ടോ സംഭവം. ചക്ക വരട്ടല്ല, ചക്കയും കൊണ്ട് ഹൽവ ഉണ്ടാക്കിയതായിരുന്നു. അതന്ന് ശരിയായിട്ടില്ല. അപ്പോൾ ആദ്യമൊരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ശരിയായി. പിന്നെ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയതാണ്. പക്ഷെ അന്ന് ശരിയായില്ല കേട്ടോ. ഒരുപാട് റിസ്ക് എടുത്തിട്ടായിരുന്നു അന്ന് ചെയ്തിരുന്നത്. പക്ഷെ അത് ശരിയായില്ല. ആ ഒരു വീഡിയോ പിന്നെ ചാനലിൽ ഇടാൻ പറ്റിയില്ല. പിന്നെ എടുത്തിട്ടുള്ളതാണ് ഒരു ചിക്കൻ കട്ട്ലേറ്റിൻ്റെ വീഡിയോ. അപ്പോൾ ആ വീഡിയോ ആണ് ഞാൻ ഫസ്റ്റ് യൂട്യൂബിലേക്ക് ഇട്ടത് കേട്ടോ. അതിനന്ന് ഒരു ചെറിയ കുറഞ്ഞ വ്യൂസേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ആദ്യം തന്നെ നമുക്കൊരു 1K അടിക്കണം, അല്ലെങ്കിൽ 2K അടിക്കണം, അല്ലെങ്കിൽ ഒരു 10K അടിക്കണം എന്നൊന്നും പറഞ്ഞിട്ട് വീഡിയോ ഇടാൻ നിൽക്കണ്ട. നമുക്ക് ചെറിയ വ്യൂസൊക്കെ ഉണ്ടാവുള്ളൂ. ചിലർക്ക് 18, 20, 30 അല്ലെങ്കിൽ ഒരു 100ൻ്റെ ഉള്ളിൽ, 100ൻ്റെ മുകളിലൊക്കെ ഉണ്ടായാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ വ്യൂസ് എന്ന് പറയാനുള്ളത്. ഇപ്പോഴും ഒരുപാട് വ്യൂസ് ഉണ്ടായിട്ടല്ല, എന്നാലും ആദ്യത്തെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഒരുപാട് വ്യൂസ് തന്നെയാണ് കേട്ടോ. ഒരുപാട് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനിയും ഒരുപാട് കൂട്ടുകാരെ കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് കേട്ടോ ഓരോ ദിവസവും അങ്ങനെ വീഡിയോ ചെയ്യണത്. അപ്പം അങ്ങനെ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ നമ്മൾ ആ വീഡിയോ എടുക്കണ ആ സമയത്ത് തന്നെ വോയിസ് കൊടുക്കുക ചെയ്തത് കേട്ടോ. അല്ലാതെ എഡിറ്റ് ചെയ്തിട്ട് വോയിസ് കൊടുക്കാനൊക്കെ നിൽക്കുമ്പോൾ അതിൻ്റെ ഒപ്പം നമ്മൾ എത്തൂല കേട്ടോ. ഓരോ കാര്യങ്ങളും ചെയ്യണതിൻ്റെ ഒപ്പം എത്തണുണ്ടായിരുന്നില്ല.
അങ്ങനെയാണ് ഇപ്പോൾ അത് എടുക്കണതിൻ്റെ ഒപ്പം കൊടുക്കാൻ തുടങ്ങിയത്. പിന്നെ നമ്മൾ ആ വീഡിയോ ചെയ്യുമ്പോൾ കൊടുക്കുമ്പോൾ എന്താ പറയുക, വീട്ടിലുള്ള ആരും മിണ്ടാൻ പറ്റൂല കേട്ടോ. അന്ന് നമ്മളെ നന്ദോട്ടൻ ചെറിയ കുട്ടിയാണ്, എനിക്ക് തോന്നുന്നത് 1 വയസ്സൊക്കെ ആയിട്ടുണ്ടെന്നാണ് തോന്നണത്. ഓനെ ഉറക്കി കടത്തിയിട്ട് ആ ഒരു സമയത്തൊക്കെയായിരുന്നു വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. പിന്നെയാണ് എനിക്കിങ്ങനെ വോയിസ് കൊടുക്കുക എന്നുള്ളത് പറഞ്ഞു തന്നെ കേട്ടോ. സച്ചമോനാണ് അത് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെ എന്താ പറയുക, നട്ടപ്പാതിര വരെ കുത്തിരുന്നിട്ട് വോയിസ് കൊടുക്കലും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ എന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ടും ഞാൻ എഡിറ്റിങ് പഠിച്ചിരുന്നില്ല കേട്ടോ. എഡിറ്റിങ് ഏകദേശം ഒരു 6 മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ എഡിറ്റിങ് കുറഞ്ഞൊരു രീതിയിൽ പഠിച്ചിട്ടുള്ളത്. ഇപ്പം നല്ലോണം പഠിച്ചു കേട്ടോ. ഇപ്പം ഞാൻ ഈ ഇടുന്ന വീഡിയോസൊക്കെ ഞാൻ തന്നെയാണ് എഡിറ്റ് ചെയ്തിട്ടുള്ളത്. ആദ്യമൊക്കെ കണ്ണനും കൂടെ കൂടിയിട്ടായിരുന്നു ഇട്ടിരുന്നത്. പിന്നെ സച്ചുവിന് എപ്പോഴും കിട്ടൂലല്ലോ. പിന്നെ കണ്ണനും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് വെക്കും, പിന്നെ വോയിസ് കൊടുക്കാൻ ഒരിങ്ങനെ പറഞ്ഞു തന്നിട്ട് എന്താ പറയുക, നമ്മൾ വൈകുന്നേരം ചോറിനലും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് ഇതമ്മയ്ക്ക് നിന്നിരുന്നത് കേട്ടോ അന്ന്. എന്നിട്ട് രാത്രി 2 മണി വരെയൊക്കെ വോയിസ് കൊടുത്തിരുന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. പൂജ്യത്തിൽ നിന്നാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയതെന്ന് തന്നെ പറയാം. നന്ദുവിനെ ഉറക്കി കിടത്തിയിട്ടൊക്കെ വേണം അതിന് വോയിസ് കൊടുക്കാൻ വരാനൊക്കെ, പിന്നെ ഒരു പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനൊക്കെ. എന്നിട്ട് വേണം കേട്ടോ, ഒരുപാട് റിസ്ക് എടുത്തിട്ടുണ്ട്. ആ റിസ്ക് എടുക്കാൻ കാരണം അതാണ്, നമ്മളെ മനസ്സിൽ ഒരു ആഗ്രഹം വേണം. എനിക്ക് ഈ ഒരു ചാനൽ തുടങ്ങണം, ഇതിൽ നിന്ന് എന്തെങ്കിലും വേണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ ഇത് അവിടെ കിടക്കട്ടെ എന്നെ കൊണ്ടാവൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും കഴിയൂല കേട്ടോ. നേരെ മറിച്ച് നമുക്കിതിന് കഴിയും, എനിക്കിതിനെ പറ്റും എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വിജയിക്കും കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത് ആഴ്ചയിൽ 2 പ്രാവശ്യമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, ഓരോരുത്തരുടെ ചാനൽ ഇങ്ങനെ കാണുമ്പോൾ ദിവസം ഇടുന്നവരതാണ് കേട്ടോ കൂടുതലായിട്ടും കാണുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എങ്ങനെ ഇപ്പം ഞാനും ദിവസം ഇടുക എന്നുള്ള ആ ഒരു പൂതിയായിരുന്നു കേട്ടോ മനസ്സിൽ. പിന്നെ ഞാൻ 1.5 വെച്ചിടാൻ തുടങ്ങി. എന്താ വെച്ചാൽ ഞാൻ വീഡിയോ എടുത്ത് വെക്കും, എങ്ങനെയെങ്കിലുമൊക്കെ എടുത്ത് വെക്കും. ഏട്ടനപ്പോഴേക്കും എനിക്കൊരു സെൽഫി സ്റ്റിക്കില്ലേ, അതുപോലത്തെ ഒരു സാധനം വാങ്ങി തന്നു. എന്നാൽ കറക്റ്റ് സെൽഫി സ്റ്റിക്കാണോ വെച്ചാൽ അല്ല, ഒരു സ്റ്റാൻഡ് പോലെയും അത് ഉപയോഗിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടായിരുന്നു ഞാൻ വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ വീഡിയോ ഒപ്പിച്ചെടുത്ത് വെക്കും. പക്ഷെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പിന്നെ കണ്ണ സ്കൂൾ വിട്ട് വന്നിട്ടാണ് ചെയ്യുക. കണ്ണനും തന്നെ അന്ന് തുടക്കമാവുകൊണ്ട് കുറച്ച് സമയം എടുത്തിട്ട് തന്നെയായിരുന്നു ചെയ്തത് കേട്ടോ. അപ്പോൾ എൻ്റെ പഠിപ്പിനെയൊക്കെ അത് നന്നായി ബാധിച്ചിരുന്നു. പിന്നെയാണ് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഞാൻ തന്നെ ശ്രമിക്കുക ചെയ്തത്. ഇത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഞാൻ തന്നെ പഠിക്കണം എന്നുള്ളത് എനിക്കെൻ്റെ മനസ്സിലേക്ക് വന്നു. അങ്ങനെയാണ് ഞാൻ തന്നെ പഠിച്ചത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വീട്ടുകാർ നല്ല സപ്പോർട്ടായിരുന്നു. അപ്പം ഞാൻ ആ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ നന്ദു ഉണർന്നിരിക്കുകയാണെങ്കിൽ ഓനച്ഛയും അമ്മയും കൂടി നോക്കൂട്ടോ. ഏട്ടുള്ള സമയത്താണെങ്കിൽ ഏട്ടൻ നോക്കും, മക്കളുള്ള സമയത്ത് മക്കൾ നന്നായിട്ട് നോക്കും. ആരും അങ്ങനെ നോക്കാതിരുന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഓരോ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. നമ്മൾ മാത്രം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കൂല കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളും തന്നെ ഒന്നും മുടങ്ങാൻ പറ്റൂലല്ലോ. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം. എല്ലാവരെയും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. നമുക്ക് ഓരോ ഉത്തരവാദിത്തങ്ങളില്ലേ, അതൊക്കെ നിറവേറ്റിയിട്ട് വേണം നമ്മൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ. അല്ലാതെ ഞാനൊരു ചാനൽ തുടങ്ങി, ഞാൻ ആ ഒരു ചാനലിൻ്റെ പിന്നാലെയാണ്, എനിക്ക് അതിൽ വീഡിയോ ഇടണം, വീഡിയോ എഡിറ്റ് ചെയ്യണം, അപ്പം എനിക്ക് വേറെ പണികളൊന്നും എടുക്കാൻ പറ്റൂല, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ. നമ്മളൊരു കുടുംബത്തിൽ നിൽക്കുമ്പോൾ എല്ലാവരുടെ ഇഷ്ടത്തിനനുസരിച്ചും വേണം നിൽക്കാൻ. അല്ലാതെ നമ്മളെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പം അങ്ങനെ ഓനായിരുന്നു വൈകുന്നേരം വന്നാൽ അതൊക്കെ ചെയ്ത് തന്നിരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ 1.5 വെച്ചിടൽ തുടങ്ങി. 1.5 വെച്ചിടൽ തുടങ്ങിയപ്പോഴാണ് പിന്നെ എനിക്ക് ഒരു അസുഖം വന്നത് കേട്ടോ, ഒരു ഹെർണിയേൻ്റെ ഒരു അസുഖം വന്നത്. അതിന് ശേഷം പിന്നെ ഒരു 6 മാസം ഞാൻ ഈ ഒരു ചാനൽ നിർത്തി വെച്ചു. സത്യത്തിൽ അതിനെ മുന്നേ തന്നെ ചെറുതായിട്ടൊക്കെ ഒരു മടുപ്പ് തോന്നി തുടങ്ങിയിരുന്നു കേട്ടോ. ഇതെന്താ വെച്ചാൽ വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലായിട്ട് ചെറിയൊരു മടുപ്പൊക്കെ തോന്നി തുടങ്ങിയിരുന്നു. എത്ര നമുക്ക് ഇഷ്ടമുണ്ടെങ്കിലും നമുക്ക് വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ലാതെ ആകുമ്പോൾ കുറേ കഴിയുമ്പോൾ കേട്ടോ നമുക്ക് തോന്നും ചാനൽ നിർത്തിയാലോ എന്നൊക്കെ തോന്നിയിരുന്നു. പക്ഷേ എങ്കിൽ ഇവർ നല്ല സപ്പോർട്ട് ചെയ്യുന്നു, വീട്ടിൽ നിന്നും നല്ല സപ്പോർട്ട് ചെയ്യുന്നു, ഇവിടെയും നല്ല സപ്പോർട്ടാണ്. തുടങ്ങിക്കോ ഇങ്ങനെ തന്നെയാണ്, നിർത്തണ്ട. പിന്നെ നമ്മൾ അറിയണ ഒരുപാട് ആൾക്കാർ നല്ല സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് വർത്തമാനം പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സപ്പോർട്ടിൻ്റെ പുറത്ത് എനിക്ക് നിർത്താനും തോന്നണില്ല, 2 മനസ്സായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് പിന്നെ ആ ഒരു ഹെർണിയ വന്നത്. അപ്പോൾ അതിന് ശേഷം ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലായിരുന്നു കേട്ടോ.
പിന്നെ അവിടെ നിന്ന് വന്നിട്ടും തന്നെ ഒരു 3 മാസം കൂടി കഴിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും ചാനൽ പൊടി തട്ടിയെടുത്തത് കേട്ടോ. അതെടുക്കാൻ കാരണം തന്നെ എല്ലാവരും വീണ്ടും വീണ്ടും പറയുണ്ടായിട്ടോ, തുടങ്ങിക്കോ തുടങ്ങിക്കോ എന്നുള്ള ഒരു പറച്ചിലുകൊണ്ടാണ് വീണ്ടും ഞാൻ ആ ചാനലെടുത്ത് തുടങ്ങിയത്. പിന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു കുക്കിംഗ് വീഡിയോ മാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണാൻ എല്ലാവർക്കും ഒരു മടുപ്പാവും, വ്ളോഗൊക്കെ ആയി ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാണെന്നൊക്കെ കമൻറ്റിലൂടെയൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് പിന്നെ ഞാൻ വ്ളോഗായി ചെയ്യാൻ തുടങ്ങിയത്. വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയിട്ടാണ് കുറച്ചൊക്കെ ഒരു വ്യൂസ് ഉണ്ടായത് കേട്ടോ. അപ്പോഴാണ് നമ്മളെ ചാനലിന് ചെറിയൊരു അനക്കൊക്കെ വെച്ച് തുടങ്ങിയത്. പക്ഷേ വ്ളോഗ് തുടങ്ങുക എന്ന് പറഞ്ഞാൽ അന്ന് നല്ല റിസ്ക് ആയിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം കുക്കിംഗ് ചാനൽ തുടങ്ങിയിട്ട് ആ വീഡിയോസ് തുടങ്ങിയതിന് ശേഷം നമ്മളിങ്ങനെ ഒന്ന് ശരിയായി വരികയെന്നു, അതിനോട് ഇങ്ങനെ യോജിച്ച് വരികയെന്നു. അപ്പോഴാണ് വ്ളോഗിക്ക് മാറിയത്. അപ്പോൾ ആ വ്ളോഗൊന്ന് ശരിയായി കിട്ടാൻ പിന്നെയും ഒരുപാട് പണിയെടുക്കേണ്ടി വന്നു കേട്ടോ. വ്ളോഗ് തുടങ്ങിയത് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ വീഡിയോ എടുത്ത് തുടങ്ങിയത്. ആരെ സഹായത്താലും അല്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വീഡിയോ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ പിന്നെ ഒരു ദിവസം കണ്ടാൽ നീച്ച് വന്നപ്പോൾ ചോദിക്കുകയുണ്ടായിട്ടോ, അത് അമ്മ ഇനി ഇങ്ങനെയാണോ വീഡിയോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഇനി അമ്മയെ നോക്കി നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഞാൻ എടുത്ത വ്ളോഗ് ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ഡിലീറ്റ് അടിച്ചിട്ടോ, അത് ചാനലിലിട്ടില്ല. പിന്നെ രണ്ടാമതൊക്കെ എടുത്ത വ്ളോഗാണ് പിന്നെ ചാനലിലിട്ടത്. പിന്നെ എന്നോട് ഒരുപാട് ആൾക്കാർ ഞാനിങ്ങനെ വ്ളോഗിൽ സങ്കടത്തോടു കൂടി പറഞ്ഞിരുന്നു കേട്ടോ, ഇങ്ങനെ നമ്മളെ ചാനലിന് ഒരു അനക്കല്ല, വ്യൂസ് ഇല്ല, വാച്ച് അവർ ആവണില്ല, നമുക്ക് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കടമ്പകളുണ്ട് കേട്ടോ. ഒരുപാട് എന്ന് പറഞ്ഞാൽ നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും ആവണം കേട്ടോ. നമ്മൾ എന്താ പറയുക, ചാനൽ മോണിറ്റൈസേഷൻ ആവണം എന്നുണ്ടെങ്കിൽ അത് വേണം. 1000 സബും വേണം, 4000 വാച്ച് അവറും വേണം. അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല എനിക്ക്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഒരു വർഷം കഴിഞ്ഞിട്ടും ആയിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ 1-2 വ്ളോഗിൽ അതിങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടോ അത് ശരിയായിക്കോളും, കുഴപ്പമൊന്നുമില്ല, ശരിയായിക്കോളും, ഇങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞു. അതിൽ നമ്മളെ ഈസി കുക്കിംഗ് വിത്ത് സൽമ എന്നുണ്ട്. അപ്പോൾ ആ ഈസി കുക്കിംഗ് പറഞ്ഞതാണ് എന്നോട്, ദിവസം ഒരു 8 മിനിറ്റുള്ള വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞു. നമുക്ക് ആദ്യത്തെ ഓരോ സ്റ്റെപ്പുകളായിട്ടാണല്ലോ വേണ്ടത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് 1000 സബ്ബായിരുന്നു, പക്ഷേങ്കിൽ 4000 വാച്ച് അവർ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചെറിയ വീഡിയോസ് അല്ലേ ഇടുന്നത്, അപ്പോൾ വാച്ച് അവർ ആയി കിട്ടാനും ഭയങ്കര പ്രയാസമാണ്. പിന്നെ ചെറിയ വീഡിയോസ് ആണെങ്കിലും കാണാൻ ആൾ വേണ്ടേ, കാണാൻ ആളുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വാച്ച് അവറൊക്കെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ ആ സൽമ പറഞ്ഞ പ്രകാരം പിന്നെ ഞാൻ 8 മിനിറ്റുള്ള വീഡിയോ വെച്ചിട്ട് 8 മിനിറ്റിൽ കൂടുതലുള്ള വീഡിയോ വെച്ചിട്ട് ദിവസം ഇടാൻ തുടങ്ങി കേട്ടോ. അങ്ങനെയാണ് പെട്ടെന്ന് എനിക്ക് ആ വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. അതിന് ശേഷം മോണിറ്റൈസേഷനായി. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ ആവുമെന്നുള്ളത്. അപ്പോൾ നമ്മൾ പൈസയല്ല അപ്പോൾ ലക്ഷ്യം, സത്യത്തിൽ ഇതൊക്കെ ഒന്ന് ശരിയായിട്ട് വേണ്ടേ പൈസയ്ക്ക് ചിന്തിക്കാൻ. അപ്പോൾ ആദ്യം അതൊക്കെ ഒന്ന് ശരിയാവട്ടെ എന്നായിരുന്നു ആദ്യം മനസ്സിൽ ചിന്ത. അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ലായിരുന്നു, പക്ഷെ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ ഒരു ശ്രമം നിർത്താതെ ശ്രമിച്ചുകൊണ്ടേയിരുന്നു കേട്ടോ. അങ്ങനെ ഏതായാലും അതൊക്കെ കംപ്ലീറ്റ് ആയി. പിന്നെ മോണിറ്റൈസേഷനായി. മോണിറ്റൈസേഷനായി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇതിലൊരുപാട് പണികളുണ്ട് കേട്ടോ. പൈസയൊക്കെ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് പണികളുണ്ട്. അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കൂട്ടുകാർ എന്നെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ ആരെയും പേരെടുത്തൊന്നും ഞാൻ പറയണില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ചാനൽ തുടങ്ങിയതും ചാനലിൽ നിന്ന് പൈസ വാങ്ങിയതൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എനിക്കിതിനെപ്പറ്റി അറിയുള്ളൂ. അപ്പോൾ ആര് ചാനൽ തുടങ്ങുകയാണെങ്കിലും എനിക്ക് ആദ്യം പറയാനുള്ളത്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് നമുക്ക് വേണം. അതേപോലെ ഒരു ഫോൺ വേണം, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ഫോൺ വേണം. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ, എൻ്റെ കയ്യിൽ അന്ന് സത്യത്തിൽ നല്ലൊരു ഫോണൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ പണിക്ക് പോകുമ്പോൾ ഏട്ടൻ്റെ ഫോൺ ഇവിടെ വെച്ചിട്ട് പോകും കേട്ടോ. അതിലായിരുന്നു ഞാൻ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നത്. അതിൽ അത്ര ഒരു ക്ലിയറും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് എനിക്ക് ഫോണൊക്കെ കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് ഞാൻ സത്യത്തിൽ തുടക്കത്തിൽ പറയണമെന്ന് വിചാരിച്ചിരുന്നു, അത് മറന്നു പോയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാലം അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തുടങ്ങണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താങ്ക്